അപ്പൊ അമ്മേ, എന്റെ അമ്മയുടെ പേരെന്താ? എന്റെ പേര് നളിനി. നളിനി, ഓക്കെ. അപ്പൊ പണ്ട് തൊട്ടേ ജയൻ സാറിന്റെ ഒരു ആരാധികയാണ്. അതിന് മുൻപ് ഞാൻ സത്യൻ നസീർ, ഞാനുള്ള പ്രേമൻ സർ, ഈ പറഞ്ഞ ഈ പിന്നെ അവരെയൊക്കെ ഞാൻ ചില ഷൂട്ടിംഗ് സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഉദയ സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ മിക്കതും സ്റ്റുഡിയോ ഈ ഷൂട്ടിംഗ് കാണാൻ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ പോകാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജയൻ സാറിനെ ഞാൻ ഒരുപാട് സ്ഥാനത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തമ്മിൽ കാണുന്ന പോലെ തന്നെ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലെറ്റർ അന്ന് കത്തുകളാണ്, ലെറ്റർ ഒക്കെ വിട്ടിട്ടുണ്ട്. അല്ല, ഒരു നടൻ, ഒരു നല്ല നടൻ എന്നുള്ള ഒരു നല്ല ഒരു അഭിനയ ചക്രവർത്തി ആയിരുന്നു എന്നുള്ളൊരു അവതാരമാണ് ആരാധന അല്ലേ. ഞാൻ മരിച്ചു നടന്നപ്പോ ഭയങ്കര സങ്കടപ്പെട്ടു. ഒരുപാട് ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഒരുപാട് വിഷമിച്ച ഒരാളാണ്. പിന്നെ ജയൻ സാർ മരിച്ചതിന് ശേഷം ഞാൻ പിന്നെ ആ സ്വന്തമായിട്ട് തന്നെ അഭിനയിച്ച ആദ്യ സിനിമ ശാപമോക്ഷം മുതൽ കൂടുതലക്കം വരെ കോർത്തിണക്കി ഒരു ചങ്ങല രൂപത്തിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിവിടെ ഞാൻ നമുക്കൊന്ന് കേൾക്കാം. അതിവിടെ പറയാൻ പോവുകയാണ്. തീർച്ചയായിട്ടും. അനേശ്വരനായ താരം ശാപമോക്ഷത്തിൽ കൂടി പുതിയ വെളിച്ചം കാണുവാൻ ആവേശത്തോടെ ഇരുമ്പഴികൾ ചാടി അങ്ങാടിയിൽ വന്നു. മൂർഖനെ ഭയന്ന് കാന്തവലയത്തിൽ കുടുങ്ങി കരിമ്പനിയിൽ കയറിയിരുന്ന അങ്കക്കുറി വരച്ചു താഴെ ഇറങ്ങിയപ്പോൾ മാമാങ്കം കണ്ടു. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ അടവുകൾ 18 എടുത്തും കൊണ്ട് ഹേമന്തരാത്രിയിൽ ശത്രു സംഹാരത്തിന് വേണ്ടി കണ്ണപ്പനുണ്ണി തച്ചോളി അമ്പുവിനെ വഹവരുത്തുന്നതിനായി ചന്ദ്രഹാസമെടുത്ത മറ്റൊരു കർണം കടത്തനാട്ടുമാക്കത്തിനെ ഏൽപ്പിച്ചു. രണ്ട് ലോഹം കണ്ട രണ്ട് പെൺകുട്ടികളെ അവകാശം പറഞ്ഞു ഇത്തിക്കരെ പക്കി രാത്രികൾ നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മിടിക്കു പൊന്നമ്മയ തടവറയിലാക്കി. അതുവഴി വന്ന മല്ലനും മാധവനും പാൽക്കടൽ കടന്ന് അവലമ്മയെ കണ്ട അക്ഷിപുഷ്പം കൊണ്ട് മാലയാർത്തി മധുരം തിരുമധുരം നേരിച്ചുകൊണ്ട് പുഷ്ഠരാഗത്തിൽ അഞ്ജലി ദേവിക്ക് കൊടുത്തു. സന്ധ്യരാഹം കഴിഞ്ഞപ്പോൾ മദനോത്സവം തുടങ്ങി. സർപ്പം പാട്ടിനായി ലവ് ഇൻ സിംഗപ്പൂരിൽ നിന്നും പട്ടാളം ജാനകിയെ വരുത്തി. അസ്തമയം കഴിഞ്ഞപ്പോൾ ഇതാ ഒരു മനുഷ്യൻ വന്നു, ഒരു രാഗം പല താളമായി. അത് അവനോ അവളോ, അവളൊരു ദേവാലയം തന്നെ. അതുകൊണ്ട് അഭിനിവേശത്തോടെ രാജരാജാംബരോടെ രാജാങ്കണം പഞ്ചമി നാളിൽ മഹമ്പ്രന്ത മങ്കയ്ക്ക് സമ്മാനിച്ചു. തുച്ചാത്തിക്കുട്ടപ്പൻ കൽപ്പവൃക്ഷം മുറിക്കുവാനായി പോയപ്പോൾ ആനപ്പാച്ചൻ ചോദിച്ചു എവിടേക്കാണ്. ഇതാ ഇവിടെ വരെ, അമൃതവാഹിനിയുടെ വീട് വരെ. കന്യക സൂത്രക്കാരിയാണ്, അവൾക്ക് സ്നേഹിക്കുന്ന സമയമില്ല, ഇപ്പോൾ ശുക്രദശയാണ്. ലിസി ഏതോ ഒരു സ്വപ്നം കണ്ട് മുക്കുവിനെ സ്നേഹിച്ച ഭൂതമായി മാറി. അനുഭൂതിയുടെ നിമിഷങ്ങൾ കൊണ്ട് അവൾ കണ്ട ലോകത്തേക്ക് പോയി. കാത്തിരുന്ന നിമിഷങ്ങളുമായി ഈ മനോഹര തീരത്തിരുന്നുകൊണ്ട് പറഞ്ഞു, ഇവനെന്റെ പ്രിയ പുത്രനാണ്, അവനെ ഓർക്കുക വല്ലപ്പോഴും. ആദ്യ പാഠത്തിലെ അച്ചാരോമണി ഓശാര ഓമൻ അടിമ കച്ചവടത്തിനായി പ്രഭുവിനെ കാണുവാൻ സ്നേഹജമിനോടെ തീരത്തിരുന്നു. അതുവഴി വന്ന രതിമന്മതൻ കാൽമേറ്റുവന നടന്നപ്പോൾ അനുപലവി പറഞ്ഞു, ഇവിടെ കാറ്റിന് സുഗന്ധം, അതുകൊണ്ട് കൈവരികൾ പിരിയാം. അല്ലെങ്കിൽ വേനലിൽ ഒരു മഴ കൊണ്ട് ഇനിയും പുഴയൊഴുകും, അതുകൊണ്ട് അന്തപുരത്തിലേക്ക് പോകാമെന്ന് വെള്ളയാണി പരമു പറഞ്ഞു. ചുവന്ന ചിറകൾ കൊണ്ട് കഴുകൻ പറഞ്ഞ് ശിഖരങ്ങളിലിരിക്കുന്ന മനുഷ്യ മൃഗത്തിന് പിടിക്കുവാനായി ദീപം തളിച്ച് നായാട്ടിനായി ഇടിമുഴക്കത്തോടെ പോയപ്പോൾ സഞ്ചാരികളായ വഞ്ചപാണ്ഡവന്മാർക്ക് മോചനം കൊടുക്കുവാൻ സാജിജ്യത്തോടെ ശാഖര കണ്ട് മീനും വാങ്ങി ജയിക്കാനായി ജനിച്ചവൻ ആക്രമണം കണ്ട ശക്തിയോടെ തീന്നാങ്ങളിൽ വിവാഹപ്പെട്ട എന്ത് ശത്രുക്കളെ രക്ഷിക്കുവാനായി അഭിനയത്തോടെ വെരസു വാസം വന്ന് പൂട്ടാത്ത വീട്ടു തുറന്ന് ശരവഞ്ചരത്തിൽ കടന്ന് അഗ്നി ശരമെടുത്ത് പെണ്ണരും പെട്ടാൽ അവളുടെ ഓർമ്മകൾ മരിക്കുമോ. കലികാർത്തിയാനിയുടെ കരിപുരുണ്ട ജീവിതങ്ങൾ അറിയപ്പെടാത്ത രഹസ്യമായി മാറിയ മാപ്പുസാക്ഷി. ഒളിളക്കത്തിൽ വിരിഞ്ഞ പൂക്കൾ എന്നേക്കുമായി കൊഴിഞ്ഞുപോയി. ഇനി അത് ഒരിക്കലും ഉണരകിൽ ഇതാണ്ടല്ലോ വിധി. അനീശ്വരനായി ജയൻ അഭിനയിച്ച ചിത്രങ്ങൾ മാത്രം. ഈ ഓർമ്മശക്തി ഉണ്ടല്ലോ എന്റെ പൊന്നെ, ഭയങ്കര ഒരുപാട് സന്തോഷം നമ്മുടെ കോമഡി സൂപ്പർ നൈറ്റിന്റെ ഈ വേദിയിൽ എത്തിയതില്. അപ്പൊ വീണ്ടും ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാട്ടോ.